അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം ചതച്ച് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ച ചിക്കനാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച ഉരുളങ്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ച ഉരുളങ്കിഴങ്ങ് ഒന്ന് ക്രഷ് ചെയ്ത് ഉടച്ചെടുത്തതാണിത്. എന്നിട്ട് ഇത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അല്പം ചപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നും തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് ഞാൻ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഓരോന്നൊക്കെ തയ്യാറാക്കിയെടുക്കാം. അതിന് മുന്നായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തു വെച്ച മുട്ടയിലേക്ക് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇനി ഇത് ഓരോന്നും തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിന്ന് ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് ഓരോ ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ കട്ട്ലേറ്റ് പല ഷേപ്പിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിത് ഇങ്ങനെ ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് ഈ ക്രംസിലൊക്കെ ഒന്ന് മുക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് എല്ലാം ഇതുപോലെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഞാനിതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ ഇഫ്താറിനൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന കട്ട്ലേറ്റ് ആണിത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണിത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തതിന് വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കോരി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.